Hello traders, welcome back to our channel. Our channel is Nifty and Bank Nifty analysis. In today's video, So, where are you in the market? See, there is a most volatile market. The Nifty is open. We have seen the scenario in the market. We have seen the range in the trade. And uchak session okkana undengil cheriya breakout undu avadu cheriya profit undakkanulla opportunity mathrame undayittullu. I know heavy aayittulla profit undu avadu undayittilla and adinu shesham premium dk sambhavichathondana karyamaayittulla profit undavanittirunnathu. See avade profit vannittundo nu chal initially vannittundu cheriya premium thanne double aavunna scenario okke undayittundu but aa oru scenario onnu alla nammal pradeekshichullu namukku adilum periya oru trade aayirunnu nammal pradeekshichundathu thaayekku mugalleku break cheyyanundengil and mugalleku break cheyyanundengil nammal athrayum nalla oru trade pradeekshichullu thaayekku break cheyyanundengil endaalum 25% quantity matra trade kurichu aalochikkuka ennalla karyam and adine apparatha side la nammal pinne bank nifty il nokkanundengil bank nifty il njan suggest cheyda aa oru point nenne ekadesham premium 120 points engaandu clean aayittu travel cheyittundu seriyalla. So, in the analysis of the level, we have level in the market. So, in the level in the group, Telegram will share the profit book, though, I trade in the show. Some show emoji in the very months like under guidance. The market analysis in the video is carrying a parade in the land. See, now profit and Daka in the carry a matra market in the Ragula. Profit and Daka in the Nagala and the back end process under our process of follow the profit automatically at and I go. So, carrying on the Kalaku Mekamataman slide under the Shia and the reward I'll allow trade picky the tender. So, been happy and Karnam profit and Daka the ultimate aim in the world. So, other than a quarter the Lamla Adavar would say the only Kumbam and the profit in Dow in the and in Nanate end on the Shia Nifty again our tight range in a garnish level. So, Mugale Karnan the Nagle inium opportunities in the Makunda and other border than a pain. Bank Nifty in Oka and the Nagle. 43,800 ഒരു ഹഡിൽ ആയിട്ട് വരാനുള്ള സാധ്യത अगेन അവിടെ ബാക്കിയുണ്ട് എന്നുള്ളാണ് and comment cheyyumbo thana shradhikkanda karyam nammal already cheyidittulla videos aanundengil again request cheyandirikkya and adu pole thanne oru paadu commentukal cheynadhu pagaram edaano namukku suitable aayittu thonunnu aa oru comment like koduthittu angane aanundengil namukku adane choose cheyidittu namukku cheyyanum pattum. So namukku screen like povam engenekkana naalathekkulla levelsum engenekkayirikkum naalathekkulla analysis namukku nokkam detail aayittu nokkam video like povam. Okay, ipo nammalo chart la okay njan innale nammal pinne mark cheyada achittullanalle ee oru trade inde karyam see aa oru trade um adinte sl um nammal innale ivda mark cheyada achittullanunna trade nalla reethiyil work aayittund forex laanu so adu kondu thanne trade galu varumbum maybe time edukkum nammal pradeeshaade adhe oru samayathane namukku trade onnollam kittikollanonnumilla so forex inde trade galokke namukku entha vechalum premium day ke karyangalonnumillathathu kondu namukku proper aayittu ആ ഒരു ട്രേഡിനെ ഹോൾഡ് ചെയ്യാനും ആ ഒരു ട്രേഡിനെ റൺ ചെയ്യാനും ഒക്കെ പറ്റും എന്നുള്ളതാണ് ഇനി എന്താണ് ഈ ഒരു ചാർട്ടിൽ നാളത്തേക്ക് നമ്മൾ വാച്ച് ചെയ്യേണ്ടത് സീ നമ്മൾ ഇനീഷ്യലി ട്രേഡ് പിക്ക് ചെയ്തിട്ടുണ്ടായിരുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ ഞാൻ ക്ലിയർ ആയിട്ട് പറഞ്ഞു ഈ ഒരു ക്യാൻഡലിന്റെ മുകളിലായിട്ടായിരുന്നു നമ്മുടെ എൻട്രി വന്നിട്ടുള്ളത് ഇവിടെ തന്നെയാണ് ഞാൻ പിന്നെ പ്രോപ്പർ ആയിട്ട് നമ്മുടെ ഗ്രൂപ്പിലും ഇൻഫോം ചെയ്തിട്ടുള്ള കാര്യമാണ് അതിന്റെ മുകളിലേക്ക് ഒരു ക്യാൻഡിൽ പോയി ബട്ട് ആ 50 മിനിറ്റ് ക്യാൻഡിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന്റെ മുകളിൽ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റിയില്ല താഴേക്ക് വരുന്ന ഒരു ആ ഒരു പോയിന്റ് തന്നെ ഞാൻ അവിടെ കംപ്ലീറ്റ് ആയിട്ട് പ്രോഫിറ്റ് ബുക്ക് ചെയ്ത് അവിടെ നിന്ന് മാറി പോരാനെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട് കാരണം നിഫ്റ്റി ഈ കാര്യങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല അതുകൊണ്ട് തന്നെ അവിടുന്ന് മാറി പോരണം എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി എന്താണ് നാളത്തേക്ക് നമ്മൾ ഈ ചാർട്ടിൽ മാർക്ക് ചെയ്യേണ്ടത്? സി ഞാൻ നാളത്തേക്ക് ഞാൻ ഇനീഷ്യലി മാർക്ക് ചെയ്യാൻ പോകുന്നത് ഈ ഒരു ലെവലിനെയാണ്. 43,780 എന്നുള്ള ഈ ഒരു ലെവലിനെയാണ് ഞാൻ അപ്പർ സൈഡിൽ മാർക്ക് ചെയ്യാൻ പോകുന്നത്. ഓൺ ദ ലോവർ സൈഡിൽ ഞാൻ മാർക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്ന ലെവൽ എന്ന് പറഞ്ഞാൽ 43,555 എന്നുള്ള ഈ ഒരു ലെവലിനെ കൂടിയാണ്. 43,555 സോ ഈ ഒരു ഏരിയ എനിക്ക് പിന്നെ നോ ട്രേഡ് സോൺ ആണ്. അത് മാത്രമല്ല ഈ ഒരു ഏരിയയിൽ നമുക്ക് വലിയ ട്രേഡ് വരുന്നില്ല എന്ന് മാത്രമല്ല താഴേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇവിടെ ചെറിയൊരു ട്രാപ്പ് ആവാൻ സാധ്യതയുണ്ട്. കാരണം മാർക്കറ്റ് മുകളിലേക്ക് ട്രൈ ചെയ്യുന്നുണ്ട്, മുകളിലേക്ക് പോകാനായിട്ട് ട്രൈ ചെയ്യുന്നുണ്ട്, ഡോജി ക്യാൻഡിലായിട്ട് എഗെയിൻ ഒരു ക്ലോസ് തരുന്നുണ്ട്. സോ താഴേക്കാണെന്നുണ്ടെങ്കിൽ ചെറിയൊരു ട്രാപ്പ് ആവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ ക്വാണ്ടിറ്റിനെ വളരെ കുറച്ചുകൊണ്ട് മാത്രമേ താഴേക്കുള്ള ട്രേഡുകളെ പ്ലാൻ ചെയ്യുള്ളൂ. ഓറൽസ് ഇവിടുന്ന് മാർക്കറ്റ് മുകളിലേക്കാണ് ബ്രേക്ക് ചെയ്യുന്നതെങ്കിൽ ഇവിടെ നല്ലൊരു ട്രേഡ് വരാനുള്ള പ്രോബബിലിറ്റി നമുക്കുണ്ട്. സോ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് നമ്മൾ വാച്ച് ചെയ്യേണ്ട ലെവൽ എന്ന് പറഞ്ഞാൽ ഒഫ്കോഴ്സ് നമുക്ക് ഈ ഒരു പോയിന്റ് നമ്മൾ ജസ്റ്റ് ഒന്ന് വാച്ച് ചെയ്യേണ്ടതുണ്ട്. എന്നിട്ടും ഞാൻ ഈ ഒരു ലെവൽ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ എഗെയിൻ ഇന്നലെ പറഞ്ഞതുപോലെ
ഈ ഒരു ലെവലിന് ബ്രേക്ക് ചെയ്ത് നമ്മളൊരു ട്രേഡിലേക്ക് എൻ്റർ ആയിക്കഴിഞ്ഞാൽ ഈ ഒരു ലെവലിനെ മാർക്കറ്റ് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇമ്മീഡിയറ്റ് നമ്മുടെ എസ് എൽ നമുക്ക് കോസ്റ്റിലേക്ക് വെച്ചിട്ട് നമുക്ക് ഈ ഒരു ട്രേഡിനെ നമുക്ക് 980 എന്നുള്ള പോയിന്റ് വരെ നമുക്ക് ട്രയൽ ചെയ്ത് കൊണ്ടുപോകാം. ആൻഡ് 980 മുകളിലായിട്ട് മാർക്കറ്റ് 980 അല്ല മാർക്ക് ദ ലെവൽ, ഈ ഒരു ലെവലിനെ മാർക്കറ്റിന് പ്രോപ്പർ ആയിട്ട് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ, അതായത് ലെവൽ ഞാൻ മാർക്ക് ചെയ്തിട്ടുള്ളത് 44050 എന്നുള്ള ലെവലാണ്. ആ ഒരു ലെവലിനെ മാർക്കറ്റിന് പ്രോപ്പർ ആയിട്ട് 15 മിനിറ്റ് ക്യാൻഡിൽ ഇതിന്റെ മുകളിൽ സസ്റ്റെയിൻ ചെയ്ത് അതിന്റെ മുകളിൽ ട്രേഡ് ചെയ്ത് തുടങ്ങിക്കഴിഞ്ഞാൽ അഗെയിൻ മുകളിലേക്കുള്ള ഒരു അപ്പോ സൈഡിലേക്കുള്ള ഒരു മൂവ്മെന്റ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനെ കൂടെ വാച്ച് ചെയ്യുക. ആൻഡ് താഴേക്കാണ് വരുന്നതെങ്കിൽ ട്രാപ്പ് സോണുകൾ ഒരുപാടുണ്ട്. മാർക്കറ്റ് ഇവിടുന്ന് റിവേഴ്സ് ആയിട്ടുണ്ട്, ഇവിടുന്ന് റിവേഴ്സ് ആയിട്ടുണ്ട്, അഗെയിൻ ഇവിടുന്ന് റിവേഴ്സ് ആയിട്ടുണ്ട്. സോ വാച്ച് ചെയ്യേണ്ട പോയിന്റ് പിന്നെ 43340 ആൻഡ് അതുപോലെ തന്നെ 43300, അതുപോലെ തന്നെ 180, അതിന് താഴെ വന്നു കഴിഞ്ഞാൽ പിന്നെ 43050 എന്നുള്ള ലെവലൊക്കെ നമുക്ക് സപ്പോർട്ടായിട്ട് ആക്ട് ചെയ്യാൻ സാധ്യതയുണ്ട്. സോ താഴേക്ക് അധികം അഗ്രസീവ് ആവാണ്ടിരിക്കുക. ഇഫ് മാർക്കറ്റ് ഗ്യാപ്പ് അപ്പ് ആണ് കിട്ടുന്നതെങ്കിൽ നമുക്ക് വേണ്ടത് 43900 താഴെയായിട്ട് മാർക്കറ്റ് എങ്ങനെ ബിഹേവ് ചെയ്യുന്നു നോക്കുക എന്നുള്ളതാണ്. ഈ ഒരു റേഞ്ചിന്റെ ഉള്ളിലായിട്ട് മാർക്കറ്റ് ട്രേഡ് ചെയ്തതിനു ശേഷം ആ ഒരു റേഞ്ചിനെ ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ട്രേഡ് നമുക്ക് അവിടെ വരാൻ സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനെ കൂടെ പ്രോപ്പർ ആയിട്ട് വാച്ച് ചെയ്യാന്നുള്ളതാണ്. ഗ്യാപ്പ് ഡൗൺ ആണെന്നുണ്ടെങ്കിലും പ്രോപ്പർ ആയിട്ട് ഒരു പ്രൈസ് ആക്ഷനോ അല്ലെങ്കിൽ ഒരു ദർവാസ് ബോക്സോ കാര്യങ്ങളോ ഉണ്ടാക്കിയിട്ട് ബ്രേക്ക് ചെയ്യാനായിട്ട് വെയിറ്റ് ചെയ്യണം എന്നുള്ളതാണ്. ഇന്നലെ നമ്മൾ പറഞ്ഞിട്ടുള്ള ലെവൽ ഇതാണ്. അതിനുശേഷം താഴേക്ക് മാർക്കറ്റ് നമ്മൾ ക്ലിയർ ആയിട്ട് നമ്മൾ പറഞ്ഞ ഇതിന്റെ ഉള്ളിൽ മാർക്കറ്റ് ട്രേഡ് ചെയ്തിട്ട് ആ ഒരു അവിടുന്ന് ബ്രേക്ക് തരികയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു ചെറിയ ടാർഗറ്റ് കിട്ടാൻ സാധ്യതയുണ്ട് എന്നുള്ളത്. ബട്ട് അവിടെ ഭയങ്കരമായിട്ടുള്ള പ്രീമിയം ഹൈക്ക് ഒന്നും വന്നിട്ടില്ല. എന്നാലും പേരിന് നമുക്ക് എസ് എൽ കിട്ടാത്തൊരു ട്രേഡ് ഇവിടെ വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അതിൻ്റെ ഇടയിൽ നമ്മുടെ എ ഒ ടി ഫാമിലി ഗ്രൂപ്പിലൊക്കെ നടക്കുന്ന ഒരു ചർച്ചയാണ്. ബാങ്ക് നിഫ്റ്റി കുറച്ച് ദിവസങ്ങളായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ നിഫ്റ്റിനെ ഡൈവേഴ്സ് ചെയ്തിട്ട് ബാങ്ക് നിഫ്റ്റിയിലേക്ക് പോകണം. സി ആ അഭ്യാസമൊന്നും വേണ്ട, നമ്മൾ ഏതിനകത്താണോ ട്രേഡ് ചെയ്യുന്നത് അതേ തന്നെ ചെയ്യാം. ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് ബാങ്ക് നിഫ്റ്റിയിലാണ് ട്രേഡ് ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം ഞാൻ എസ് എൽ വാങ്ങിച്ചിട്ടുണ്ട്. അഗെയിൻ സൈഡ് വൈസ് ആയിട്ടുള്ള ദിവസം ഞാൻ എസ് എൽ വാങ്ങിച്ചിട്ടുണ്ട്. ഈ എസ് എൽ വാങ്ങിക്കുന്ന ദിവസങ്ങളിൽ പിന്നെ മര്യാദയ്ക്ക് ഈഗോ ഒന്നും കാണിക്കാണ്ട് വാങ്ങിച്ചോളാം. ടാർഗറ്റ് കിട്ടുന്ന ദിവസം മോശമില്ലാത്ത ടാർഗറ്റുകൾ എടുക്കുക, അതാണ് ഓവറോൾ ട്രേഡിംഗ് എന്ന് പറഞ്ഞാൽ, അത്രമാത്രമേ ഉള്ളൂ ട്രേഡിംഗ്. സോ ഈച്ച് ആൻഡ് എവറി ഡേ നിങ്ങൾ അതിനെ സ്കിപ്പ് ചെയ്യാനും പിന്നെ മാറ്റാനും മറിക്കാനും ഒന്നും നിൽക്കേണ്ട എന്നുള്ളതാണ്. ഇനി എന്താണ് നാളത്തേക്ക് ഞാൻ ഈ ചാർട്ടിൽ വാച്ച് ചെയ്യുന്നത്? സി നാളെ എനിക്ക് ഈ ചാർട്ടിൽ ഈ ഒരു ലെവൽ ഇമ്പോർട്ടൻ്റ് ആണ്. 19380 എന്നുള്ള ലെവൽ എനിക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. ആൻഡ് അതുപോലെ തന്നെ 19460 എന്നുള്ള ലെവലും എനിക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. സോ എനിക്കറിയാം ഇതിൻ്റെ ഉള്ളിൽ ഒരു 80 പോയിന്റ്സിൻ്റെ റേഞ്ച് ഉണ്ട്. ബട്ട് ഈ ഒരു 80 പോയിന്റ്സിൻ്റെ റേഞ്ച് നാളെ നിങ്ങൾ ബാങ്ക് നിഫ്റ്റിയിൽ വെറും ഒരു സ്കാൽപ്പ് എന്നുള്ള രീതിയിൽ മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ, ഉപയോഗിക്കുകയാണ് എന്നുണ്ടെങ്കിൽ. കാരണം നാളെ ഞാനത് പറയാൻ കാരണം നാളെ പുതിയ എക്സ്പയറി ആയതുകൊണ്ട് ഹെവി പ്രീമിയം ഡീക്ക് ഉണ്ടാവില്ല, അതുകൊണ്ട് മാത്രമാണ് ഞാൻ അത് പറയാൻ കാരണം. നാളെ ഇതിൻ്റെ ഉള്ളിൽ ട്രേഡ് എടുക്കാണ്ടിരിക്കുക, അവോയ്ഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലതാണ്. നാളത്തതും കൂടെ കൂട്ടിയിട്ട് നമുക്ക് ദീപാവലിയൊക്കെ എന്തായാലും വരികയാണ്. സോ ഒരു ലോങ് ലീവിനെ പ്ലാൻ ചെയ്യാൻ നിങ്ങൾക്ക് പറ്റും. സോ ഈ ഒരു റേഞ്ചിനെ താഴേക്കോ മുകളിലേക്കോ ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ട്രേഡ് ഇവിടെ വരുന്നുള്ളൂ. സോ 19380 താഴേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ 330 വാച്ച് ചെയ്യുക. ആൻഡ് അതുപോലെ തന്നെ 280 എന്നുള്ള ലെവലിലേയും വാച്ച് ചെയ്യുക. ആൻഡ് അതുപോലെ തന്നെ 460 എന്നുള്ള ലെവലിൻ്റെ മുകളിലേക്കാണ് ബ്രേക്ക് ചെയ്യുന്നതെങ്കിൽ 460 മുകളിലായിട്ട് നമുക്ക് നമ്മൾ ഇന്നലെ പറഞ്ഞിട്ടുള്ള ലെവലായിരുന്നു 480 to 500 എന്നുള്ള ലെവല്. ബട്ട് ഈ ഒരു ലെവലിനെ മാർക്കറ്റ് മുകളിലേക്ക് പ്രോപ്പറായിട്ട് സസ്റ്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഈ ലെവലിനെ ഒന്നും മാർക്കറ്റ് റെസ്പെക്ട് ചെയ്യാനുള്ള സാധ്യത കുറവാണ്. കാരണം മാർക്കറ്റ് പ്രോപ്പറായിട്ട് ഒരു റേഞ്ചിലാണ് ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സോ ആ ഒരു ലെവലിനെ കൂടെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യുന്നതാണ്. എനിവേ മുകളിലേക്കാണ് പോകുന്നതെങ്കിൽ സ്റ്റോപ്പ് ലോസിനെ പ്രോപ്പറായിട്ട് ട്രയൽ ചെയ്ത് കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കണം. നിഫ്റ്റി എൻഫിയൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇന്നും അത്യാവശ്യം വീക്ക്നസ് കാണിച്ചിട്ടുണ്ട്. റിലയൻസ് നോക്കുകയാണെന്നുണ്ടെങ്കിലും ഇന്നും അത്യാവശ്യം വീക്ക്നസ് കാണിച്ചിട്ടുണ്ട്. ബാങ്കിങ് സെക്ടർ മാത്രമാണെന്നൊക്കെ പ്രത്യേകിച്ചൊരു വലിയൊരു വീക്കൊന്നും കാണിക്കാണ്ട് ഇങ്ങനെ ഒരു താളത്തിൽ ഞാൻ നിന്നിട്ടുള്ളത്. സോ അതുകൊണ്ട് തന്നെ മുകളിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിലും നേരത്തെ നമ്മൾ കഴിഞ്ഞ 2-3 ദിവസങ്ങൾ മുമ്പ് പറഞ്ഞ പോലെ കൺഫ്യൂസിങ് സ്റ്റേജിലാണ് മാർക്കറ്റ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ഓവർ അഗ്രസീവ് ആവാണ്ടിരിക്കുക എന്നുള്ളതാണ്. ഇനി എന്താണ് ഫിൻ നിഫ്റ്റിയിൽ നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ട പോയിന്റ്സ് എന്ന് പറഞ്ഞാൽ, സി ഫിൻ നിഫ്റ്റിയിൽ ഇന്നലെ നമ്മൾ പറഞ്ഞിട്ടുള്ള ലെവൽ എന്താണോ ആ ഒരു ലെവലിനെ തന്നെ വാച്ച് ചെയ്യുക. 19485 എന്നുള്ള ലെവലിനെ വാച്ച് ചെയ്യുക. അതുപോലെ തന്നെ 19580 എന്നുള്ള ലെവലിനെ വാച്ച് ചെയ്യുക. ആ ഒരു ലെവലിൻ്റെ താഴെയും മുകളിലോട്ടായിരിക്കും മൊമെന്റം ഉണ്ടാവുക എന്നുള്ളത്. അതുപോലെ തന്നെ എന്താണ് നമ്മൾ HDFC സി HDFC 1485 അഗെയിൻ റെസ്പെക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. സോ 1485 എന്നുള്ള ലെവലിനെ വാച്ച് ചെയ്യുക. അതിന്റെ താഴെ വന്നു കഴിഞ്ഞാൽ അഗെയിൻ ഫസ്റ്റ് ടാർഗറ്റ് ആയിട്ട് 780 എന്നുള്ള ലെവലൊക്കെയാണ് വരാനുള്ളത്. സോ ആ ഒരു ലെവലിനെ പ്രോപ്പർ ആയിട്ട് വാച്ച് ചെയ്യുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ എന്താണ് ICICI ബാങ്കിൽ നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ടത്? 935 എന്നുള്ള ലെവലിന് ICICI ബാങ്കിൽ വാച്ച് ചെയ്യുക. അതിന്റെ താഴെ വന്നു കഴിഞ്ഞാൽ അഗെയിൻ ഒരു വീക്കേഴ്സ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനെ വാച്ച് ചെയ്യുക.
അതുപോലെ തന്നെ എന്താണ് ആക്സിസ് ബാങ്കിൽ നമ്മൾ നാളത്തേക്ക് എഗെയിൻ നമ്മൾ ഇന്നലെ പറഞ്ഞിട്ടുള്ള ലെവലാണ് 1015 എന്നുള്ള ലെവലിനെ വാച്ച് ചെയ്യുക. അതുപോലെ തന്നെ കൊട്ടക് ബാങ്കിൽ നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞിട്ടുള്ള ലെവലാണ് 1755 അതുപോലെ തന്നെ 1730 എന്നുള്ള ലെവലിനെയും വാച്ച് ചെയ്യുക. അതുപോലെ തന്നെ ഇൻഫി എഗെയിൻ നമ്മൾ ഇന്നലെ പറഞ്ഞ ലെവലിനെ, ഇവിടെയാണ് നമ്മൾ പറഞ്ഞ ലെവൽ നോക്കിയത്, നമ്മൾ ആ ഒരു ലെവലിനെ ബ്രേക്ക് ചെയ്തതിന് ശേഷം എത്രത്തോളം നല്ലൊരു മൂവ്മെന്റാണ് നമുക്ക് താഴേക്ക് കാണിച്ചിട്ടുള്ളത്. എഗെയിൻ 13 rupees ഓൾമോസ്റ്റ് 13 rupees മൂവ്മെന്റ് നമുക്ക് ഇൻട്രാഡേയിൽ കാണിച്ചിട്ടുണ്ട്. സോ സ്റ്റോക്ക് നമ്മൾ പറഞ്ഞ പോലെ നമ്മൾ പറയുന്ന സ്റ്റോക്കുകളെ നമ്മൾ മാത്രം ഫോക്കസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും നമുക്ക് അത്യാവശ്യം നല്ല പ്രോഫിറ്റുകൾ ഉണ്ടാക്കാൻ പറ്റും. സോ നിങ്ങൾ എന്ത് ചെയ്താൽ മതി, അക്കൗണ്ട് ഓപ്പൺ ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ താഴെ ലിങ്കിൽ അക്കൗണ്ട് ഓപ്പൺ ചെയ്യുക, എന്നിട്ട് വാട്സാപ്പിലേക്ക് നമ്പർ സെൻഡ് ചെയ്യുക. സോ ഞാൻ നിങ്ങളൊരു ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്യാം, നിങ്ങൾക്ക് അവിടെ ട്രെയിനിങ് കാര്യങ്ങളും ഞാൻ തരാം. ആൻഡ് അതുപോലെ തന്നെ ഈ പറഞ്ഞതുപോലെ ഏതെങ്കിലും സ്റ്റോക്കുകൾ ഞാൻ വാച്ച് ചെയ്യുന്ന സ്റ്റോക്കുകളെ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യാമെന്നുള്ളതാണ്. സോ ഇവിടെ ടി സി എസിലും എന്തായിട്ടുണ്ട്, പ്രോപ്പറായിട്ട് നമ്മൾ പറഞ്ഞ ആ ഒരു ലെവലിനെ ബ്രേക്ക് ചെയ്തപ്പോൾ തന്നെ നല്ല ഒരു ട്രേഡ് വന്നിട്ടുണ്ട്. റൈറ്റ് നോ നമ്മൾ വാച്ച് ചെയ്യേണ്ടത് 3330 എന്നുള്ള ലെവലാണ്. 3330 ഒക്കെ എല്ലാവർക്കും അറിയാവുന്ന ലെവൽ തന്നെയായിരിക്കും, കാരണം മാർക്കറ്റ് അനാലിസിൻ്റെ വീഡിയോ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യുന്ന മാർക്ക് ചെയ്യുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ ഇവിടെയൊക്കെ വരയും കുറി ഉണ്ടാവും ഞാൻ എൻ്റെ ചാർട്ടിൽ കാണുന്നത് പോലെ. സോ ആ ഒരു ലെവലിനെ കൂടി പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യുക. അതുപോലെ തന്നെ റിലയൻസ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അഗെയിൻ റിലയൻസ് ഒരു പിന്നെ ചെറിയ ഒരു വീക്ക്നെസ് ഇൻ ദ സെൻസ് സ്ട്രോങ് ആവാൻ പറ്റുന്നില്ല എന്നുള്ളൊരു സീന് കാണിക്കുന്നുണ്ട്. സോ ആസ് ഓഫ് നമ്മൾ ഈ ചാർട്ടിൽ വാച്ച് ചെയ്യേണ്ട പോയിന്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവലാണ്, അതായത് 2295 എന്നുള്ള ലെവലിനെയാണ്. 2295 താഴെയായിട്ട് പ്രോപ്പറായിട്ട് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ എഗെയിൻ ചെറിയ ഒരു സെല്ലിംഗ് പ്രഷർ റിലയൻസിൽ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ആ ഒരു ലെവലിനെ കൂടെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യുക. ആൻഡ് നിങ്ങൾ ആരെങ്കിലും അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ അക്കൗണ്ട് ഓപ്പൺ ചെയ്യാം. അതിന് അതിനുശേഷം ലിങ്ക് അക്കൗണ്ടിൽ ഫണ്ട് ആഡ് ചെയ്തതിന് ശേഷം ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇരിക്കുന്നുണ്ട്. അക്കൗണ്ടിൽ ഫണ്ട് ആഡ് ചെയ്തതിന് ശേഷം ആ ഒരു സ്ക്രീൻഷോട്ട് എനിക്ക് വാട്സാപ്പ് നമ്പറിൽ ഞാനിവിടെ കൊടുക്കാം, ആ നമ്പറിലേക്ക് അയച്ചു തന്നാൽ മതി. നിങ്ങളെ ഞാനൊരു പ്രീമിയം ഗ്രൂപ്പിലെ കമ്മ്യൂണിറ്റിയിലേക്ക് ആഡ് ചെയ്യാം. വൺസ് ഇൻ എ മന്ത് നമുക്കൊരു ക്ലാസ് അവിടെ പ്ലാൻ ചെയ്യാം. അതുപോലെ തന്നെ ലൈവ് മാർക്കറ്റിലും അതുപോലെ തന്നെ എടുക്കുന്ന ട്രേഡുകളുള്ള ഡൗട്ടുകളും കാര്യങ്ങളൊക്കെ നമുക്ക് ഒരു ഒരു പ്രോപ്പർ വേയിൽ ട്രേഡിങ്ങിനെ സീരിയസ് ആയിട്ട് കാണുന്ന രീതിയിൽ നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കാമെന്നുള്ളതാണ്. സോ വീഡിയോ നമുക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ട് എന്ന് വിശ്വസിക്കുകയാണ്. വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വീഡിയോ മറക്കാതെ ലഭിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റ് ബോക്സിൽ എന്തായാലും അറിയിക്കുക. അപ്പോൾ ഇതുപോലെ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസുമായിട്ട് അടുത്ത ദിവസം വീണ്ടും കാണാം. ബൈ.